ഈസി ക്രാഫ്റ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഈ കുഞ്ഞു കിളികളെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഷേപ്പിൽ നമുക്ക് പേപ്പറിനെ കട്ട് ചെയ്തെടുക്കണം. ആ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു A4 ഷീറ്റ് ആണ് ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിനെ രണ്ടായിട്ടൊന്ന് മടക്കാം. രണ്ടായിട്ട് മടക്കിയതിന് ശേഷം ഇത് നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് വെച്ചിട്ട് പെൻസിലോട് വരച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അതല്ലെങ്കിൽ നമുക്ക് ഈ ഷേപ്പ് എങ്ങനെയാണ് വരച്ചെടുക്കുക എന്നുള്ളത് ഒന്ന് നോക്കാം. ഇതിന് ശേഷം നമുക്കിതിനൊരു ചിറക് വയ്ക്കണം. അതും ഇതുപോലെ തന്നെ നമുക്ക് വരച്ചിട്ട് വെട്ടിയെടുക്കണം. അപ്പോൾ ഈ ഷേപ്പിൽ ഇതുപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് പേപ്പറിനെ രണ്ടായിട്ട് മടക്കുക. അതിനുശേഷം നമുക്ക് ഈ ഡിസൈൻ വരച്ചെടുക്കാം. ചിറകിൻ്റെ ഷേപ്പും കിളിയുടെ ഷേപ്പും കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിന് ശേഷം ഈ കട്ട് ചെയ്ത പോർഷനെ നമുക്ക് റിവേഴ്സ് ആക്കിയിട്ട് മടക്കി വയ്ക്കണം. കണ്ടോ, ഇതുപോലെ. പിന്നെ ഇത് കണ്ടില്ലേ, ഇപ്പം റിവേഴ്സായിട്ട് മടക്കാം. കണ്ടോ, എന്നിട്ട് അതിനുശേഷം ഈ കിളിയുടെ ചിറക് നമുക്ക് ഇവിടെ ഒരു ഗ്ലൂ യൂസ് ചെയ്തിട്ട് ഒട്ടിക്കാം. ഞാൻ ഇപ്പം എൻ്റെ കയ്യിലുള്ളൊരു ഗ്ലൂ എടുക്കാൻ പോവാണ്. ഈ ഒരു ഗ്ലൂ എടുത്തിട്ട് ഈ ഒരു ഗ്ലൂ ആണ് അതിന് വേണ്ടി യൂസ് ചെയ്യണത്. പേപ്പർ ഒട്ടിക്കണ ഏത് ഗ്ലൂ ആയാലും കുഴപ്പമില്ല. ശേഷം ഇതുപോലെ ഒട്ടിക്കാം. കണ്ടോ, ഇതുപോലെ നമുക്ക് കിളിനെ കിട്ടും. അതിനുശേഷം നമുക്ക് കിളിയുടെ ഒരു കൊക്ക് വയ്ക്കണം, പിന്നെ കണ്ണ് വരയ്ക്കണം. അങ്ങനെ രണ്ട് കാര്യം കൂടെ ചെയ്യാനുള്ളൂ. അപ്പോൾ നമുക്ക് കിളിയുടെ ചുണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ തൽക്കാലം ഒരു യെല്ലോ കളറിലുള്ളൊരു പേപ്പറാണ് എടുത്തിട്ടുള്ളത്. ഒരു മാഗസീൻ്റെ ഒരു പേപ്പറാണ്. അപ്പം യെല്ലോ കളറിൽ മാത്രമുള്ള പോർഷൻ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തു യെല്ലോ കളറ്. ശേഷം ഇങ്ങനെ ട്രയാങ്കിളായിട്ടൊന്ന് കട്ട് ചെയ്യുക. പിന്നെ ഒരു ചെറിയൊരു ഗ്യാപ്പ് കൂടെ ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യാം. അതിനുശേഷം ഇവിടെയും ഈ സൈഡിലും ബാക്ക് സൈഡിലും നമുക്ക് ഗമ്മ് യൂസ് ചെയ്തിട്ട് ഒട്ടിക്കണം. ബാക്ക് സൈഡിലും ഗം ചെയ്തു. ശേഷം കണ്ടോ, ഗം ചെയ്ത ഭാഗം ഉള്ളിക്ക് നന്നായിട്ട് കയറിപ്പോയിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് കണ്ണ് വരയ്ക്കാം. ഓപ്പോസിറ്റ് സൈഡിലും കണ്ണ് വരയ്ക്കാം.
നമ്മളുടെ കിളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.